നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. സ്വാതിയുടെ കൂടെ ചന്ദ്രകാന്തത്തിലേക്ക് പോവാൻ നിനക്ക് കഴിയും തോന്നുന്നുണ്ടോ അമ്മു? അതാണോ നിന്റെ മനസ്സിൽ? പ്രഭയങ്ങളും നിന്നെ അവിടെ നിർത്താൻ മനസ്സ് കാണിക്കും. പക്ഷെ വല്യപ്പച്ചിയോ? ഹോസ്പിറ്റലിൽ നിന്ന് പോലും അവർ നിന്നെ ആട്ടിപ്പായിച്ചതാ. പിന്നെ ആ വീട്ടില് ഒരു ദിവസം പോയിട്ട് ഒരു മണിക്കൂർ തികച്ച് വല്യപ്പച്ചി അവിടെ നിർത്തില്ല. ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. അമ്മുവിന്റെ കാര്യം കഷ്ടത്തിലാവാൻ പോകുന്നത്. മുത്തച്ഛൻ കൂടെ ഉണ്ടായിട്ടാ ഞാൻ കൂടുതൽ ലേറ്റ് ആവാതെ ഓഫീസിൽ നിന്ന് പോകുന്നത്. നിങ്ങൾ രണ്ടുപേരും വന്നത് സ്വാതിക്ക് കൂടുതൽ സന്തോഷവും. ആ ശരിടാ, നിങ്ങൾ വിട്ടോ, ഞാൻ നാളെ വിളിക്കാം. എന്താടാ നാളെ സ്വാതി ഡിസ്ചാർജ് ചെയ്ത് എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? അതിലെന്താ നിനക്ക് സംശയം? അവൾ ഇങ്ങോട്ട് കൊണ്ടുവരും? അതിനെപ്പറ്റി താഴെ ഒരു സംസാരം ഉണ്ടായി. അമ്മുവാ മുത്തച്ഛന് മുമ്പിൽ വിഷയം അവതരിപ്പിച്ചത്. പ്രഭയങ്ങൾ സ്വാതി ഇങ്ങോട്ട് കൊണ്ടുവരൂ. നിന്റെ മുഖം കണ്ടപ്പോ മനസ്സിലെ നീയോ അതേപ്പറ്റി ആലോചിച്ചിട്ടില്ലെന്ന്. അങ്കിൾ അവളെ ചന്ദ്രകാന്തത്തിലേക്ക് കൊണ്ടുപോകുന്നെങ്കിൽ അത് വേണ്ടെന്ന് പറയാൻ പറ്റുമോ? ആ ഇത് തന്നെ മുത്തച്ഛനും പറഞ്ഞു. പിന്നെന്താ, നീ കാര്യം പറ. പ്രശ്നം അതൊന്നുമല്ല സഞ്ജു. അമ്മുവിന്റെ പിന്നിലുള്ള നീക്കം എന്തായിരിക്കുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? ചേച്ചി ഇവിടെ ഇല്ലെങ്കിൽ ഞാനിവിടെ ഉണ്ടാവില്ലെന്ന് അമ്മു പറഞ്ഞു കഴിഞ്ഞു. സ്വാതിയുടെ കൂടെ ഒന്ന് ശുശ്രൂഷിക്കാനാ അമ്മു ആഗ്രഹിക്കുന്നത്. സ്വാതിക്ക് മരുന്നിനേക്കാൾ വലിക്കുന്നത് അമ്മുവിന്റെ സാമീപ്യ. എങ്കിൽ അവൾ സ്വാതിക്കൊപ്പം പോട്ടെ. പക്ഷേ വല്യപ്പച്ചി അവളെ ചന്ദ്രകാന്തത്തിൽ കയറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അമ്മുവിന് വേണ്ടി സ്വാതി വാശി പിടിച്ചാലും വല്യപ്പച്ചി കുലുങ്ങാനൊന്നും പോകുന്നില്ല. അതൊരു വലിയ വിഷയമൊന്നല്ല. അവളെ ഇഷ്ടമല്ലെങ്കിലും അമ്മ സ്വാതിക്കൊപ്പം വേണമെന്ന് വല്യപ്പച്ചിക്കും അറിയാം. ആ പിന്നെ അങ്കിളും അവിടെയുണ്ട്. കുറച്ചു കാലം സ്വാതിക്ക് ബെഡ് റെസ്റ്റ് എടുത്തേ പറ്റൂ. സ്വാതി ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഐ സിയുല് കിടന്നിട്ട് പോലും അമ്മുവിനോട് കരുണ കാണിക്കാൻ വല്യപ്പച്ചി തയ്യാറായില്ല. അമ്മു കാരണം സ്വാതിക്ക് അപകടം ഉണ്ടായതെന്ന് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം തുറന്നടിക്കാനാ ഇപ്പോഴും വല്യപ്പച്ചി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാതിയെ ചന്ദ്രകാന്തത്തിൽ കൊണ്ടുപോയ അമ്മ മംഗലശ്ശേരി വീട്ടിൽ നിൽക്കില്ല. ചന്ദ്രകാന്തത്തിന്റെ ഗേറ്റിന്റെ മുന്നിൽ ചെന്ന് നിൽക്കും. അവളെ ചൊല്ലി പ്രഭയങ്ങളും വലിയപ്പച്ചിയും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാവും. പ്രഭയങ്ങൾ പുറമേ കാണുന്ന പോലെ ഒന്നുമല്ല, ഉള്ളിൽ കത്തി ജ്വലിച്ചാ നിൽക്കുന്നത്. വല്യപ്പച്ചിയിൽ നിന്ന് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞത് വെറുതെ ഒന്നുമല്ല. അവരെ സ്വാതിയെ വെച്ച് തണുപ്പിക്കാനാ നീ നോക്കേണ്ടത്. അതിനിടയിലേക്ക് അമ്മു കൂടിയായ ഒരു പൊട്ടിത്തെറി തന്നെ ഉണ്ടാവും. നീ എന്തൊക്കെയാടേ പറഞ്ഞു വരുന്ന? അല്പമൊന്നും ആലോചിച്ചാലേ ഞാൻ പറയുന്നത് ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമുള്ളൂ. അതൊരു പ്രശ്നം തന്നെയാ. അമ്മ ചന്ദ്രകാന്തത്തിലേക്ക് പോവാതിരിക്കാനുള്ള വഴിയാണ് നോക്കേണ്ടത്. അത് നീ വിചാരിച്ചാൽ തടയാൻ പറ്റുന്ന കാര്യമല്ല. സ്വാതി ചന്ദ്രകാന്തത്തിലേക്ക് പോവാതിരിക്കാനുള്ള വഴിയാ നീ നോക്കേണ്ടത്. അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത് മുത്തശ്ശിന് മാത്രമാ. മുത്തശ്ശി ഈ കാര്യം മുത്തശ്ശനോട് പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ മുത്തശ്ശൻ ചെവിയുണ്ടില്ല. കാര്യങ്ങളുടെ ഗൗരവം നീ മുത്തശ്ശനെ ധരിപ്പിച്ച മുത്തശ്ശനെ തള്ളിക്കളയില്ല. നാളെ നീ മുത്തശ്ശനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോണം. സ്വാതിയുമായി ചന്ദ്രകാന്തത്തിലേക്ക് പോകുന്ന കാര്യം പ്രഭയങ്ങൾ ഇങ്ങോട്ട് പറയുന്നതിന് മുമ്പ് മുത്തശ്ശനെ കൊണ്ട് സ്വാതിയെ മംഗലശ്ശേരിയിലേക്ക് കൊണ്ടുവരുന്ന കാര്യം നീ അങ്ങോട്ട് പറയിപ്പിക്കണം. മുത്തശ്ശന്റെ വാക്ക് പ്രഭയങ്ങളിന് തള്ളിക്കളയാൻ പറ്റില്ല. അതിന് നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഒരുപാട് പേരുടെ കണ്ണീര് നിനക്ക് കാണേണ്ടി വരും. ഈ ഒരു കാര്യത്തിൽ പ്രഭ എന്റെ നിലപാടിനെ അനുകൂലിക്കണം. മരിച്ചുപോയ എന്റെ മകന്റെ സ്ഥാനത്ത്
പ്രഭയെ ഞാൻ കാണുന്നത്. പ്രഭ എന്നെ അച്ഛാന്ന് വിളിക്കുന്നതിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ നീ എന്നെ അനുസരിക്കണം. അച്ഛനെന്താ പറഞ്ഞു വരുന്നത്? ശ്രീകുട്ടിയെ മംഗലശ്ശേരിയിലേക്ക് വേണം കൊണ്ടുപോകാൻ. അതേപ്പറ്റി അച്ഛൻ ചിന്തിക്കണ്ടേ. ഞാൻ സംസാരിക്കുന്നത് പ്രഭയോടാ. അവൾക്കിപ്പോ വേണ്ടത് സന്തോഷം മാത്രമാ. നമ്മൾ അവൾക്കത് കൊടുക്കണം. ഒരു കാര്യത്തിലും ശ്രീകുട്ടിയുടെ മനസ്സ് വേദനിക്കാൻ പാടില്ല. എല്ലാവരുള്ള കുടുംബത്തിൽ അവൾ സന്തോഷവതിയായിരിക്കും. ഇതിനായിരുന്നു അല്ലേ അച്ഛൻ വന്നത്? അതെ, നിങ്ങൾക്കാകെയുള്ളത് ഒരു മോള. നിങ്ങൾ തമ്മിലുള്ള പിടിവാശിയുടെ പേരിൽ അവളെ വേദനിപ്പിക്കരുത്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവളുടെ അസുഖം മാറിക്കഴിഞ്ഞ് തീരുമാനിക്കുക. അതിൽ ഞാൻ തലയിടാനും വരില്ല. അച്ഛൻ പറഞ്ഞത് കൂടുതൽ എനിക്കൊന്നുമില്ല. ആ, അത് മാത്രം പോരാ, പ്രഭയും മോൾക്കൊപ്പം മംഗലശ്ശേരിയിൽ ഉണ്ടാവണം. പ്രഭയൊരു സന്ദർശകനെ പോലെ വന്നു പോവുകയല്ല വേണ്ടത്. നമുക്ക് എന്തിനേക്കാളും പ്രധാനം നമ്മുടെ കുഞ്ഞല്ലേ മോനെ. മുത്തച്ഛൻ പറഞ്ഞതെല്ലാം അങ്കിൾ ഈ ഒരു കാര്യത്തിൽ അംഗീകരിച്ചിരുന്നു. ഒരു മാസം കൊണ്ട് സ്വാതി നോർമൽ സ്റ്റേജിൽ എത്തുമെന്നാണ് ഡോക്ടർ പറഞ്ഞ. എല്ലാം മാറ്റിവെച്ച് നമുക്ക് അവളുടെ സന്തോഷത്തിന് വേണ്ടി കൂടെ നിൽക്കാം അങ്കിൾ. ഇതിനും ഞാൻ എതിർപ്പൊന്നും പറയുന്നില്ല. ഞാൻ അമ്മൂനെ വിളിച്ച് സ്വാതി വരുന്ന വിവരം പറയാം. ശ്രീകുട്ടിയെ ചന്ദ്രകാന്തത്തിലേക്ക് കൊണ്ടുപോകാന് ഞാൻ ആഗ്രഹിച്ചത്. എന്നെ ഒഴിവാക്കി മോളുമായിട്ട് പോകുമെന്ന് പ്രഭ പറഞ്ഞതിന് ഞാനിപ്പോ മറുപടി പറയുന്നില്ലേ? മറുപടി ഇല്ലാഞ്ഞിട്ടല്ലേ? അത് അച്ഛന് തന്ന വാക്ക് പാലിച്ചതുകൊണ്ട്. ഇനി അവളെ മംഗലശ്ശേരിയിലേക്കാ കൊണ്ടുപോകുന്നതെങ്കിൽ അച്ഛൻ ആ പെണ്ണിനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടതിന് ശേഷം മതി. അച്ഛൻ കേട്ടല്ലോ, മകൾക്ക് സ്വസ്ഥതയും സമാധാനവും അല്ല അമ്മ ആഗ്രഹിക്കുന്നത്. എന്റെ മകൾക്ക് ജീവിതകാലം മുഴുവനും അത് കിട്ടാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നെ ഒഴിവാക്കി മോളെയും അവൾക്ക് തുണയായി അമ്മുവിനെയും കൂട്ടി ചന്ദ്രകാന്തത്തിലേക്ക് പോവാനല്ലേ പ്രഭയെ ആഗ്രഹിച്ചത്? അതിനോളം വരില്ല എന്റെ ഈ തീരുമാനത്തിന്. സ്വന്തം അമ്മ ഒഴിവാക്കാം, പക്ഷെ ജോലിക്കാരി പെണ്ണിനെ ഒഴിവാക്കാൻ പറ്റില്ല. അമ്മുവിനെ മംഗലശ്ശേരിയിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റില്ലെന്ന് കാഞ്ചനോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നീ ഇവിടെ ഒറ്റപ്പെട്ടു പോകും. ഇനി മോളെയും കൊണ്ട് ഞാൻ മംഗലശ്ശേരിയിലേക്ക് വരുന്നത് അച്ഛന്റെ മുന്നിൽ ഒരു ഡിമാൻഡ് വെച്ചിട്ടാ. കാഞ്ചന കാരണം മംഗലശ്ശേരിയിൽ ഒരു പ്രശ്നമുണ്ടായ ശ്രീകുട്ടിയെയും കൊണ്ട് ഞാൻ ആ വീടിന്റെ പടിയിറങ്ങും. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.